വായിച്ചത് പ്രാവർത്തികമാക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 27-ാമത്തെ വാക്യമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഇതാണ് ന്യായശാസ്ത്രിയുടെ മറുപടി. കർത്താവ് ന്യായശാസ്ത്രിയോട്, നീ പറഞ്ഞത് പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക എന്നാൽ നീ ജീവിക്കും എന്ന് പറഞ്ഞു. നിത്യജീവനെ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് നീ ബൈബിൾ കണ്ടിട്ടില്ലേ എന്നല്ല ചോദ്യം. നീ വായിച്ചത് എങ്ങനെയാണ്, അതിൽ നിന്ന് നീ എന്തു ഗ്രഹിച്ചു എന്നാണ് യേശു കർത്താവിൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് ന്യായശാസ്ത്രിയുടെ മറുപടി ഈ വചനത്തിൽ നാം കേട്ടു. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുകയും കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുകയും വേണം. വളരെ കൃത്യവും വ്യക്തവുമായ ദൈവവചന ബോധ്യം ഈ ന്യായശാസ്ത്രിക്കുണ്ട്. എങ്കിലും വായിക്കുകയും ഗ്രഹിക്കുകയും ചെയ്ത വചനം അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ അനുവർത്തിക്കുന്നില്ല എന്നതാണ് ഇവൻ്റെ തകരാർ. വചനം വായിക്കുന്ന നമ്മൾ അത് പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ഈ പ്രഭാതം പ്രയോജനമാകട്ടെ. ഈ വചനധ്യാനം കേവലം പ്രസംഗിക്കുവാനോ കേൾക്കുവാനോ മാത്രമുള്ളതല്ല, ഇത് പ്രാവർത്തികമാക്കുവാൻ ഉള്ളതാണ്. എത്യോപ്യയിലെ ധനകാര്യമന്ത്രി ഓടുന്ന രഥത്തിലിരുന്ന് വചനം വായിച്ചപ്പോൾ ഫിലിപ്പോസ് എന്ന ദൈവദാസൻ അടുത്തു ചെല്ലുകയും താങ്കൾ വായിക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ എന്ന് ആരായുകയും ചെയ്ത വിവരം തിരുവെഴുത്തിൻ്റെ പേജുകളിൽ നാം കാണുന്നു. തദവസരത്തിൽ അവൻ ഗ്രഹിക്കുന്നില്ല എന്നത് സമ്മതിക്കുകയും പൊരുൾ തിരിച്ചു തരുവാൻ ഫിലിപ്പോസിൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നതായി അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായത്തിൽ നാം കാണുന്നു. ഫിലിപ്പോസ് അദ്ദേഹത്തിന് തിരുവെഴുത്തുകൾ വിവരിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ഗ്രഹിക്കുക മാത്രമല്ല, ആ വഴിയാത്രയിൽ തന്നെ വചനമനുസരിക്കുവാൻ തയ്യാറാകുകയും ചെയ്തു എന്നത് പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു എന്നത് മറക്കണ്ട. ഇന്ന് ഈ വചനം കേൾക്കുന്നവർ, അനേക നാളുകളായി ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും വചനം വേണ്ടതുപോലെ ഗ്രഹിക്കാതിരിക്കുന്നുണ്ടോ, ഗ്രഹിച്ചിട്ട് അനുസരിക്കാതിരിക്കുന്നുണ്ടോ? എങ്കിൽ താങ്കളോട് പരിശുദ്ധാത്മാവ് ആവർത്തിച്ച് ഇടപെടുകയാണ് എന്ന് ഈ പ്രഭാതത്തിൽ ഓർത്താൽ നല്ലത്. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ.